ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സജീവമാക്കി മുന്നണികൾ. സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC ജനറൽ സെക്രട്ടറി മുകുൾ വാസ്നിക് കേരളത്തിലെത്തി. വിവിധ ജില്ലകളിലെ DCC ഭാരവാഹികളുമായി വാസ്നിക് ചർച്ച നടത്തും. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ BJPയുടെ കോർ കമ്മിറ്റി യോഗവും അല്പസമയത്തിനകം തൃശൂരിൽ തുടങ്ങും. BDJSമായുള്ള സീറ്റ് വിഭജനവും കോർ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയാകും. കേരള കോൺഗ്രസ് എം നേതാവ് ജോസ് കെ മാണി നയിക്കുന്ന കേരള യാത്രയ്ക്ക് അല്പസമയത്തിനകം കാസർഗോഡ് നിന്നും തുടക്കമാകും. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. അതേസമയം ഇനി മത്സരിക്കാനില്ല എന്ന് ചാലക്കുടിയിലെ ഇടത് MP ഇന്നസെന്റ് വ്യക്തമാക്കി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും R കിരൺ ബാബു, കൊച്ചിയിൽ നിന്ന് N ശ്രീനാഥ്, തൃശൂരിൽ നിന്ന് സുവി വിശ്വനാഥ്, കാസർഗോഡ് നിന്ന് മനുഭരത് എന്നിവർ ചേരുന്നു വിവരങ്ങളുമായിട്ട്. ആദ്യം R കിരൺ ബാബുവിലേക്ക്. കിരൺ ബാബു, കോൺഗ്രസിനകത്ത് നേരത്തെ തന്നെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ജാഗ്രതയും വേഗതയും വേണം എന്ന നിലപാടിലാണ് കോൺഗ്രസ്. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുക? മുകുൾ വാസ്നിക് എപ്പോഴാണ് എത്തുക? സനീഷ്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ വളരെ മുൻകൂട്ടി തന്നെ സ്ഥാനാർത്ഥി നിർണയമടക്കം എല്ലാ പ്രചരണത്തിലേക്ക് കോൺഗ്രസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലടക്കം വളരെ മുൻകൂട്ടി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് തീരുമാനം. എല്ലാ ജില്ലകളിലും കേരളത്തിൻ്റെ ചുമതലയുള്ള AICC ജനറൽ സെക്രട്ടറി മുകുൾ വാസ്നിക് നേരിട്ടെത്തി ആ ജില്ലയിലെ പ്രധാന നേതാക്കളുമായി നേരിട്ട് ചർച്ച നടത്തുന്നുണ്ട്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ചുമാണ് ചർച്ച നടത്തുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ നേതാക്കളുടെ അഭിപ്രായം മാത്രം കേട്ട് കേരളത്തിൻ്റെ പൊതുവായ തീരുമാനമെടുക്കാതെ ഓരോ ജില്ലയിലെയും പ്രാദേശിക നേതാക്കളുടെ അടക്കം അഭിപ്രായം കേട്ടുകൊണ്ട് തീരുമാനമെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് കോൺഗ്രസ് ഇത്തരമൊരു ചർച്ച നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വിവിധ ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുകുൾ വാസ്നിക് ചർച്ച നടത്തിയത്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്താൻ വേണ്ടി വിവിധത്തെ നേതാക്കളുമായി ഇന്ന് മുകുൾ വാസ്നിക് വിശദമായ ചർച്ച നടത്തും. ഞാൻ തിരിച്ചു വരാം കിരൺ ബാബു താങ്കളിലേക്ക്. എൻ ശ്രീനാഥ് കൂടെ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീനാഥിലേക്ക് വരുന്നതിന് മുമ്പ് രമേശ് ചെന്നിത്തല ഇപ്പോൾ മാധ്യമങ്ങൾ കാണുകയാണ് അതിലേക്ക്. അതിലേക്ക് വരാം കിരൺ ബാബു. ഞാൻ കൊച്ചിയിലേക്ക് ശ്രീനാഥിലേക്ക് പോകാം. ശ്രീനാഥ്, ഇന്നസെന്റ് ചാലക്കുടിയിൽ ഇനി മത്സരിക്കുകയില്ല എന്ന് കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. പാർട്ടി നേതാക്കൾ തന്നോട് അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്, പക്ഷേ താൻ അതിന് തയ്യാറല്ല എന്ന് അദ്ദേഹം ഇന്ന് പത്രത്തിലെഴുതിയ ലേഖനത്തിൽ പറയുന്നുമുണ്ട്. എന്താണ് അതിന്റെ വിവരങ്ങൾ? ഇന്നസെന്റ് രണ്ടാം ഊഴത്തിനില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് കാരണമായി ഇന്നസെന്റ് പറയുന്നത് തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. പാർലമെന്റിൽ പലപ്പോഴും തന്നെ പിടിച്ചുകൊണ്ട് ഇരുത്തേണ്ടതും നടത്തേണ്ടതുമായ ഒരു ഗതികേടിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഒരിക്കൽ കൂടി ഒരു മത്സരരംഗത്ത് തുടരാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല അധികാരത്തിൽ തുടരുക, അതൊരു രോഗമായി മാറുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലേക്ക് താൻ തള്ളിവിടാൻ ആഗ്രഹിക്കുന്നില്ല, താൻ സ്വയം തള്ളിവിടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ പിന്മാറുകയാണ് എന്നാണ് ഇന്നസെന്റ് ഇന്നൊരു മാധ്യമത്തിന് നൽകിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും നേരത്തെ തന്നെ പാർട്ടിയിൽ ഇന്നസെന്റ് രണ്ടാം ഊഴം വേണ്ട എന്നൊരു തീരുമാനമുണ്ടായിരുന്നു എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം ഇന്നസെന്റിനെ പലപ്പോഴും പ്രവർത്തകർക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കിട്ടിയിരുന്നില്ല. പാർട്ടി പരിപാടികൾ പോലും, നേരത്തെ നിശ്ചയിച്ച പരിപാടികൾക്ക് പോലും ലഭിച്ചിരുന്നില്ല. മാത്രമല്ല മണ്ഡലത്തിൽ MPയുടെ സജീവമായ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നില്ല തുടങ്ങിയ പരാതികൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. നമുക്കറിയാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യാദൃശ്ചികമായാണ് ഇന്നസെന്റ് മത്സരരംഗത്തേക്ക് വന്നത്. മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരം പാർട്ടി ഇടപെട്ട് ഇന്നസെന്റിനെ സ്ഥാനാർത്ഥിയാക്കിയായിരുന്നു. ഇന്നസെന്റ് കുറച്ചേറെ കാര്യങ്ങൾ മണ്ഡലത്തിൽ ചെയ്തിരുന്നു. പക്ഷേ പാർട്ടി പ്രവർത്തകർക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ പാർട്ടി പരിപാടികൾക്കൊന്നും തന്നെ ഇന്നസെന്റ് സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്ന് വ്യാപകമായ പരാതി ഉണ്ടായിരുന്നു. മാത്രമല്ല രാജീവനെ ഇത്തവണ ചാലക്കുടിയിൽ മത്സരിപ്പിക്കുന്ന കാര്യം പാർട്ടി ഗൗരവപൂർവ്വം ആലോചിക്കുന്നുണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. ഈ സമയത്ത് രാഷ്ട്രീയ കക്ഷിയിൽ ഉറച്ചു നിൽക്കുന്ന, രാഷ്ട്രീയമായി തന്നെ മനങ്ങളുള്ള സ്ഥാനാർത്ഥികൾ രംഗത്ത് വരണം എന്ന് പാർട്ടിക്ക് തീരുമാനമുണ്ട്. അതുകൊണ്ട് തന്നെ രാജീവിനെ രംഗത്തിറക്കണം എന്നാണ് പാർട്ടിയിലെ ഭൂരിപക്ഷത്തിന്റെയും ആവശ്യം. മാത്രമല്ല രാജ്യസഭയിലടക്കം രാജീവിന്റെ സാന്നിധ്യം മറ്റു പാർട്ടികളും ആവശ്യപ്പെട്ടിരുന്നു. കാര്യമായി ചർച്ചകളിൽ പങ്കെടുക്കുകയും നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു MP ആയിരുന്നു രാജീവ്. അതുകൊണ്ട് തന്നെ രാജീവ് രംഗത്ത് വരണം എന്നാണ് പാർട്ടിയിലെ നല്ല വിഭാഗത്തിന്റെ ആവശ്യം. അതോടൊപ്പം നേരത്തെ പെരുമ്പാവൂർ MLA ആയിരുന്ന സാജു പോളിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ സാജു പോളിനേക്കാൾ കൂടുതൽ സ്വീകാര്യത രാജീവനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ പാർട്ടി ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പാർട്ടി ജില്ലാ സെക്രട്ടറിയും നമ്മളോട് പറഞ്ഞിരുന്നത്. ഏതായാലും ഈ ഇന്നസെന്റ് മത്സരത്തിനില്ല എന്ന് സ്വയമേ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ശ്രീനാഥ് വിവരങ്ങൾക്ക്. ചാലക്കുടിയിൽ ആരായിരിക്കും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നതാണ് ഇനി അങ്ങോട്ട് ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം.
ചർച്ച ചെയ്യപ്പെടേണ്ടെന്ന കാര്യം. അവിടെ ഇന്നസെന്റ് മത്സരിക്കാനില്ല എന്ന് അദ്ദേഹം തന്നെ നേരിട്ട് വ്യക്തമാക്കിയിരിക്കുന്നു. പാർട്ടി തന്നോട് അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്, പാർട്ടി നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട് എന്നുകൂടി അദ്ദേഹം ഇത് വ്യക്തമാക്കിക്കൊണ്ടുള്ള കുറിപ്പിൽ എഴുതിയിട്ടുണ്ടെങ്കിലും പാർട്ടിക്കകത്ത് തന്നെയും അദ്ദേഹത്തെ ഒന്നുകൂടെ കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായങ്ങളുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം ആവശ്യമില്ല എന്ന നിലപാടിലാണ് മുൻതൂക്കം എന്നാണ് അറിയുന്നത്. എന്തായാലും പി രാജീവോ മറ്റോ അവിടെ ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായേക്കാം എന്ന വിവരമാണ് ഈ ഘട്ടത്തിലുള്ളത്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് സുവി വിശ്വനാഥ് ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തിന്റെ വിവരങ്ങളുമായി ചേരുന്നു. സുവി, യോഗം ആരംഭിച്ചു കഴിഞ്ഞോ? ആരൊക്കെയാണ് പങ്കെടുക്കുക? വിവരങ്ങൾ എന്താണ്? തനീഷ്, ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗം തൃശ്ശൂരിലാണ് നടക്കുന്നത്. അല്പസമയത്തിനകം യോഗം ആരംഭിക്കും. 10 മണിയോടുകൂടി യോഗം ആരംഭിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻപിള്ള, ഒ രാജഗോപാൽ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. 3 യോഗങ്ങളാണ് ഇന്ന് പ്രധാനമായും തൃശ്ശൂരിൽ നടക്കുന്നത്. ആദ്യം 10 മണിക്ക് കോർ കമ്മിറ്റി യോഗം, ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി സംസ്ഥാന ഭാരവാഹി യോഗം, വൈകിട്ട് 5 മണിയോടുകൂടി പാർലമെന്റ് മണ്ഡലങ്ങളിലെ ഭാരവാഹികളുടെ യോഗവും നടക്കും. പ്രധാനമായും ഇന്നത്തെ മുഖ്യ ചർച്ചാ വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം, സ്ഥാനാർത്ഥി പട്ടികയുണ്ടാക്കാൻ ലോക്സഭ അതത് മണ്ഡലങ്ങളിലെ ഭാരവാഹികളോട് ഇന്നത്തെ യോഗത്തിന് ശേഷം സാധ്യതാ പട്ടിക ഉണ്ടാക്കാൻ ഇന്നത്തെ യോഗത്തിൽ ആവശ്യപ്പെടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് വിഷയം, പ്രധാനമായും ശബരിമല വിഷയം തെരഞ്ഞെടുപ്പ് വരെ സജീവ ചർച്ചയാക്കി നിലനിർത്തി കൊണ്ടുപോകുന്നതിനുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ബി ഡി ജെ എസിന് സീറ്റ് നൽകേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒപ്പം ടി പി സെൻകുമാറിനെ ഏത് മണ്ഡലത്തിൽ മത്സരിപ്പിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഇന്ന് തീരുമാനമാകും. ഏതാണ്ട് 20 മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനത്തിലേക്ക് ഇന്നത്തെ യോഗത്തിൽ എത്തും എന്നാണ്. ശരി, സുവി, വിവരങ്ങൾക്ക് നന്ദി. മനു ഭരത് കണ്ണൂരിൽ നിന്നാണ്, കാസർഗോഡ് നിന്നാണ് ചേരുന്നത്. കാസർഗോഡ് നിന്ന് കേരള കോൺഗ്രസ് എമ്മിന്റെ യാത്ര, രാഷ്ട്രീയ യാത്ര ആരംഭിക്കുന്നുണ്ട്. മനു, ആരൊക്കെയാണ് മറ്റു നേതാക്കളായിട്ട് യാത്രയിൽ പങ്കെടുക്കുന്നത്? യാത്ര ആരംഭിച്ചു കഴിഞ്ഞോ അല്ലെങ്കിൽ വൈകിട്ടാണോ? സനീഷ്, ഏതാണ്ട് 11 മണിയോടുകൂടി യാത്ര ആരംഭിക്കും. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ഉമ്മൻ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം എത്തിയാൽ ഉടനെ ആയിരിക്കും ഈ യാത്ര ആരംഭിക്കുക. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തും. പി ജെ ജോസഫ് പതാക ജാഥാക്യത്തിന് പതാക കൈമാറുന്നത് ഈ പി ജെ ജോസഫ് ആയിരിക്കും. അത്തരത്തിൽ കേരളം രാഷ്ട്രീയ രംഗത്തേക്ക് ചൂട്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കേരളത്തിൽ ചൂടുപിടിക്കുമ്പോൾ അതിന്റെ ഒരു നാന്ദി കുറുക്ക് എന്ന തരത്തിൽ കാസർഗോഡും ഇത്തരം ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് ഇന്ന് വേദിയാകും. പ്രധാനമായും ഈ ഉമ്മൻചാണ്ടിയുടെ ഒരു നിലപാടായിരിക്കും ഇന്ന് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുക. കാരണം അവരെ നേരത്തെ തന്നെ മത്സരിക്കാൻ ഇല്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷേ എന്തായിരിക്കും തുടർ നടപടികൾ അല്ലെങ്കിൽ തുടർ നീക്കങ്ങൾ എന്നത് വലിയ തോതിൽ ചർച്ച ചെയ്യും. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു രാഷ്ട്രീയ പ്രകടനം അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കും യാത്ര നീങ്ങുക. നാളെയാണ് ഇത് കണ്ണൂർ ജില്ലയിൽ എത്തുക. ഫെബ്രുവരി 15 തിരുവനന്തപുരത്ത് ഒരു മഹാസമ്മേളനത്തോടു കൂടിയായിരിക്കും യാത്ര സമാപിക്കുക. 14 ജില്ലകളിലായി 100-ൽ പരം കേന്ദ്രങ്ങളിൽ ഈ കേരള യാത്രയ്ക്ക്, ജോസ് കെ മാണി നയിക്കുന്ന കേരള യാത്രയ്ക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. രാഷ്ട്രീയമായി കേരളം ചൂടുപിടിക്കുമ്പോൾ അതിൽ കേരള കോൺഗ്രസിന് സ്ഥാനവും ഉറപ്പിക്കുന്ന തരത്തിൽ യു ഡി എഫിന് കൂടുതൽ കരുത്ത് പകരുന്ന തരത്തിൽ ആയിരിക്കും യാത്ര മുന്നേറുക എന്നാണ് ഇതിന്റെ ഭാരവാഹികളും സംഘാടകരും നമ്മളെ അറിയിക്കുന്നത്. സനീഷ്, നന്ദി. മനു, വിവരങ്ങൾക്ക്.